ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ മഴക്കാലമാണ്, ജലദോഷം പനിയൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ പറഞ്ഞാൽ ജലദോഷം മൂലം അല്ലെങ്കിൽ ചുമ കഫക്കെട്ടൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് 3 ചുവന്ന ഉള്ളിയാണ്, അഥവാ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ചെറിയ ഉള്ളിയെ നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രഷ് ആക്കി എടുക്കണം. തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ നമ്മൾ പിന്നീട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ തുളസിയുടെ ഇലയാണ്. അപ്പോൾ തുളസി 2 വീതമുണ്ട്. ഒരു നീല തുളസിയുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ കളറിലുള്ള തുളസിയും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് തുളസി ഇന്ന തുളസിയൊന്നുമില്ല, ഏത് തുളസിയാലും കുഴപ്പമില്ല, രണ്ടിലും ഏതും എടുക്കാവുന്നതാണ്. ഏത് എടുക്കുകയാണെങ്കിലും നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് കഴുകി എടുക്കണം. കാരണം അതിൽ ചെറിയ പൊടിപടലങ്ങൾ വന്നിട്ട് ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അതൊന്ന് കഴുകി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു ചുവന്ന ഉള്ളിയും കൂടെ നന്നായിട്ട് ഫ്രഷ് ആക്കി എടുത്തു. ഇനി വേണ്ടത് പറഞ്ഞാൽ നമ്മളൊരു ഇടിക്കല്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇടിക്കല്ലിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മുടെ ചുവന്ന ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ചുവന്ന ഉള്ളിയാണല്ലോ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് ചതഞ്ഞ് കിട്ടേണ്ടത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു ജ്യൂസായിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. വലിയവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു രണ്ടും കൂടെ മിക്സായിട്ട് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് അതൊന്നെ നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് കഴിക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷെ നമ്മളിവിടെ അങ്ങനെ അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ചതച്ചെടുത്തതിൻ്റെ ജ്യൂസാക്കിയിട്ട് മാത്രം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു മീഡിയം ലെവലിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ജ്യൂസ് ഒന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു ജ്യൂസ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയവർക്ക് വരെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഈ ജലദോഷം ചുമയൊക്കെ ഉണ്ടാവുന്ന സമയങ്ങളിൽ രാവിലെയും വൈകുന്നേരവുമായിട്ട് 2 ടൈമായിട്ട് നിങ്ങളിത് ചെയ്തു നോക്കുക. ഇനിയിപ്പോൾ അധികം ചുമയൊക്കെ കഫം നന്നായിട്ട് തിങ്ങി നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ 3 ടൈമായിട്ട്, രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം അങ്ങനെ 3 സമയങ്ങളിലായിട്ട് നിങ്ങളിത് ചെയ്യണം. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ് ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പിന്നീട് ആഡ് ചെയ്യുന്നത് തേനാണ്. അപ്പോൾ ഇന്ന തേനെന്നില്ല, ചെറിയ തേനോ വലിയ തേനോ ഒന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് തേനാണ് അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു തേനും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ 1 ടീസ്പൂൺ തേനും കൂടെ നമ്മളിവിടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അതിന് ശേഷമാണ് നമ്മളിത് കഴിക്കേണ്ടത്. അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾ ട്രൈ ചെയ്യണം. എന്നിട്ട് ഫീഡ്ബാക്കും കൂടെ പറയാൻ മറക്കാതിരിക്കണ്ട. അടുത്ത വീഡിയോയുമായി